ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ ട്യൂബ് കൊണ്ട് നമുക്കിന്നൊരു അക്വേറിയം ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഇവിടുത്തെ സാധനം ഇളക്കി കളയാം. ഇതൊന്ന് കറക്കിയാൽ മതി, അപ്പോഴത്തേക്കും ഇളകി വരും. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഈ സ്കൂട്ടർ വയർ നമുക്ക് ഇവിടെ ഒന്ന് 2-3 വട്ടം ഒന്ന് അടിച്ചു കൊടുക്കാം, അപ്പോഴത്തേക്കും അത് ഇളകി വരും. നമ്മളിത് പൊട്ടാതെ നോക്കണം. നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ട്യൂബിൻ്റെ അകഭാഗം. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഈ വെള്ളപ്പൊടി കളഞ്ഞ് നല്ല വെള്ള കളറാക്കി എടുക്കണം. അങ്ങനെ നമ്മളിത് ക്ലീൻ ആക്കിയിരിക്കും. സിമ്പിൾ പണിയൊന്നുമല്ല ഗൈസ്, എൻ്റെ കൈയെല്ലാം മുറിഞ്ഞു. നമുക്കിനി ഇവിടെ കുഴിച്ചിട്ട് ആ ട്യൂബ് ഇവിടെ വെക്കാം. കുഴിച്ചു ഈ ട്യൂബ് ഇങ്ങോട്ട് ഇറക്കി വെക്കാം. കുഴിച്ച് വെച്ച് ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിതിനകത്തോട്ട് മീനെ ഇടാം. ടാങ്കിൽ നമുക്ക് മീനെ പിടിക്കാം. ഒരു മീനെ കിട്ടിയിട്ടുണ്ട്, ഒരു മീനും കുഞ്ഞും നമുക്ക് അതിനകത്തോട്ട് ഇടാം. നമ്മളെല്ലാം മീനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് കൊണ്ടിടാം. നമ്മൾ നേരത്തെ പിടിച്ചിരുന്ന ഗർഭിണി ആയതുകൊണ്ട് നമ്മൾ അതിനെ കളഞ്ഞിട്ട് ഒരു സാരിയെ കൊണ്ടിട്ട് കളഞ്ഞെന്ന് വെച്ചാൽ അക്വേറിയത്തിൽ കൊണ്ടിട്ടാണ്. അങ്ങനെ നമ്മൾ മീനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വെള്ളവും മീനതിനകത്ത് കിടക്കാനൊക്കെ എന്താ രസമാണ് കാണാൻ.